ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മലബാറി ധാബ. ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിജിത്ത്, ക്യാമറയുടെ ബാക്കിൽ അർജുന അഭിഷേകമാണ്. അപ്പം ഇത് നമ്മുടെ സ്വന്തം ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. നമ്മൾ ഇതിൽ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം മലയാളീസിൻ്റെ ഇഷ്ടപ്പെട്ട സ്പൈസി ആയിട്ടുള്ളൊരു വിഭവമാണ്. നമ്മൾ ആദ്യത്തെ ഡിഷ് കാന്താരി ചിക്കനാണ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിനി പ്രിപ്പറേഷനിലേക്ക് പോകാം. ഓക്കെ, ഇത് നമുക്ക് ആദ്യം ചിക്കനൊക്കെ കഴുകാം. ഞാനിത് ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഏകദേശം ഒരു 3-4 ആൾക്ക് കഴിക്കാനുള്ള രീതിയിലാണ് എന്തു സാധനങ്ങളും പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം ഫുഡ് വെറുതെ വേസ്റ്റ് ആക്കുന്നതിനെ കൊണ്ട് അർത്ഥമല്ലല്ലോ. നമുക്ക് ഈ ഒരു രീതിയിൽ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മാരിനേഷൻ്റെ ആവശ്യമുണ്ട്. മാരിനേഷൻ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മാരിനേറ്റ് ചെയ്തിട്ട് മിനിമം കഴിയുന്നത് മുമ്പ് ഒരു 10 മുതൽ ഒരു 15 മിനിറ്റ് മിനിമം വെക്കണം. അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് ചിക്കനിലേക്കൊക്കെ മാരിനേഷൻ നല്ലോണം പിടിക്കും. അപ്പോൾ ഇനിയിപ്പോൾ മാരിനേഷൻ എന്തൊക്കെ ആവശ്യമുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് അരപ്പ് കഴിഞ്ഞിട്ട് അത് അരച്ച് കഴിഞ്ഞിട്ട് ചിക്കനിൽ നല്ലപോലെ തേച്ചിട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് മാരിനേഷൻ വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് നമ്മുടെ മെയിൻ സാധനമാണ് നമ്മുടെ കാന്താരി മുളക്, കുറച്ച് ചെറിയുള്ളിയാണ്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പെരിഞ്ചീരകം. ഓക്കെ, ഇതിനിപ്പോൾ നമ്മളൊരു ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നൈസായിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ എടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ഫൈനായിട്ട് പേസ്റ്റ് ചെയ്തതാണിത്. അപ്പോൾ നമ്മൾ ചിക്കനിലേക്ക് നൈസായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞേ ഒരു 20 മിനിറ്റോളം എന്തായാലും മിനിമം ഒരു 20 മിനിറ്റ് ഈ അരപ്പ് നല്ലോണം പിടിക്കാൻ വേണ്ടി വെക്കുക. അതാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനിലേക്ക് ആ ടേസ്റ്റ് മൊത്തം അങ്ങോട്ട് ഇറങ്ങി കിട്ടും. ഇല്ലെങ്കിൽ ടേസ്റ്റ് എന്ത് വന്നാലും ഉണ്ടാവും, ബട്ട് എന്താ പറയുക, നമുക്കൊരു ഇറച്ചിയിലൊക്കെ ആ മസാലേൻ്റെയൊക്കെ ഒരു ക്ലിയർ ടേസ്റ്റ് വന്നാലും നമുക്ക് കറിക്കൊക്കെ ഒരു രസം ഉണ്ടാവും. നല്ലപോലെ നൈസായിട്ട് പേസ്റ്റാക്കിയ സാധനമാണ്. അപ്പോൾ ചിക്കനിൽ തേച്ചിട്ട് നല്ലോണം അമർത്തി പിടിക്കുക. ഓക്കെ, ചിക്കനിൽ ഇത് നമ്മൾ നന്നായിട്ട് അരച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ക്ലിയർ എല്ലാ ചിക്കനിലും ഒക്കെ നല്ലപോലെ മസാലയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു 10-20 മിനിറ്റ് മുമ്പ് അരവ് ഇതിൻ്റെ അകത്ത് പിടിക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഏതായാലും അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം ലെവലാക്കി വെക്കാം. ഓക്കെ, അപ്പം നമ്മൾ അടുപ്പൊക്കെ ഏകദേശം കത്തി തുടങ്ങി നമ്മളെ. അപ്പോൾ നമുക്ക് ഇനി മൂപ്പിക്കാനുള്ള ഒരു ചെറിയൊരു കൂട്ടും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് കാന്താരി മുളക്, പിന്നെ നമ്മുടെ കുരുമുളക് കുരുവായിട്ട് തന്നെ ഉള്ളത്. ഓക്കെ, അതുമാണ് ചേർത്തത്. ഇതിനെ നല്ലപോലെ നൈസായിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുപ്പിൽ ഏകദേശം കത്തിയുണ്ട്. നമുക്ക് പാത്രം വെക്കാം നൈസായിട്ട്. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണയാണ് പൊഴിച്ചത്. ഇതിലേക്ക് കുറച്ച് ആദ്യം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലാണ് വേണ്ടത്.
അരച്ച അരപ്പാണ്. ഞാൻ പറഞ്ഞു ഒരു അരപ്പ് കൂടി ഉണ്ടെന്ന്. ഈ അരപ്പിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണമൊക്കെ മാറി അത് നമ്മൾ ചേർക്കുന്നത് കുറച്ച് സവാളയാണ്. മണൊക്കെ പെട്ടെന്ന് വാടി കിട്ടും. നമ്മൾ കുറച്ച് വല്ലുള്ളി ചേർത്ത് കൊടുക്കുക. വല്ലുള്ളി നല്ലോണം വാടി വരുന്നവരെ നോക്കിക്കുക. ഈ ഉള്ളി കുറച്ച് പെട്ടെന്ന് വാടാൻ വേണ്ടി ഇടുമ്പോൾ വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പെട്ടെന്ന് ആവൂല, നല്ല കനലിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്നാവും. നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാണ്ട് നമ്മൾ ഇതിനകത്തേക്ക് മുളക് പൊടി ഒന്നും ഉപയോഗിക്കുന്നില്ല. കുറച്ച് മല്ലിപ്പൊടി ആദ്യമാണ്. പിന്നെ നമ്മൾ ഉപ്പ് ഇട്ടില്ല, ഉപ്പ് വേണ്ട നമുക്ക് നോക്കിയിട്ട് ചെയ്യേണ്ട സാധനമാണ്. ഓക്കെ, അടുത്ത നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യണം. നമ്മൾ അടുത്ത കുറച്ച് ചെറിയുള്ളി ഉണ്ട്, ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി നിർബന്ധമുള്ള സാധനമൊന്നുമല്ല കേട്ടോ. നമുക്ക് ഒരിത്തിരി ടേസ്റ്റ് കൂടും ചെറിയുള്ളി യൂസ് ചെയ്യുമ്പോൾ, അതുകൊണ്ടാണ് ഇത്തിരി ചെറിയുള്ളി ഇട്ട്. ചെറിയുള്ളി വെച്ചാൽ ചുവന്ന ഉള്ളി, പുറമേക്കൊക്കെ ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളുന്നില്ല. അടുത്തത് നമ്മൾ ആഹാ എന്താ പോക്കാം. അടുത്ത നമുക്ക് കുറച്ച് കാന്താരി മുളക്, നമ്മളെ കഥയിലെ കിങ്ങാണ്. അപ്പം കുറച്ച് കാന്താരി മുളക് അങ്ങനെ അപ്പാടെ ഇടും കേട്ടോ. ചതുക്കാനും നിൽക്കണം, ചതുക്കേണ്ടതിൽ എരിവിനത്തിരി കൂടി ഇത് കിട്ടും. പക്ഷേ നമുക്ക് എണ്ണം കുറച്ച് കൂട്ടിയാൽ മതി, എന്നിട്ട് അങ്ങനെ തന്നെ ഇട്ടാൽ മതി. ഓക്കെ, ഇടയ്ക്ക് ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടുന്നൊക്കെ നല്ല ഹാരം ഉണ്ടാവും. ഓരോ സ്ഥലത്തും ഉണ്ടാക്കുന്നത് ഓരോരുത്തരെ എരിവിനൊക്കെ അനുസരിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് അളവൊന്നും പറയാത്തത്. നമുക്ക് എല്ലാവരുടെയും ടേസ്റ്റ് വ്യത്യാസമാണ്. അപ്പോൾ നമ്മളെ ഈ ഉള്ളിയൊക്കെ സെറ്റാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ മസാലയൊക്കെ പരത്തി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞ് ഏകദേശം കിട്ടിയിട്ട് നമ്മളിതിനകത്ത് കുറച്ച് തക്കാളി ആഡ് ചെയ്യണം. ഒരെണ്ണം മാക്സിമം ഒരെണ്ണം 2 എണ്ണം. ഞാനിപ്പോൾ വലുത് ഒരെണ്ണമാണ് ഇവിടെ എടുത്തത്. ഓക്കെ, 8 തക്കാളി ഇട്ടാൽ മതി. നമ്മളിത് കുറച്ച് നേരം നല്ലപോലെ അടച്ചിട്ട് നല്ലോണം വേവിക്കുക. ഓക്കെ,
ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് ഒന്ന് അടിക്കൊക്കെ പിടിക്കുന്നുണ്ടോ നോക്കണം. കാരണം നമ്മൾ അടിക്ക് എത്ര കട്ടിയുണ്ട് നോക്കുക അനുസരിച്ചിട്ടാണ് അടി പിടിക്കുന്നതൊക്കെ നോക്കുക. അപ്പം ഇപ്പം നമ്മളെ കറി ഏകദേശം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം ഇനിയും വറ്റിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നല്ലോണം മൂടി താഴെ കുറച്ച് നേരം നല്ലോണം ചെറിയ തീയിൽ തിളപ്പിച്ചാൽ മതി. അപ്പം പിന്നെ ഒത്തിരി കൂടി കൺസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് വരും. ആ കളറും ഒക്കെ ക്ലിയർ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവുണ്ട് അത്യാവശ്യം. അപ്പം നമ്മളത് ഏകദേശം ആയിട്ടുണ്ട് ചിക്കൻ. ഓക്കെ, നല്ല വെന്തിയുണ്ട്. ഇപ്പോൾ കണ്ടില്ല ചിക്കൻ്റെ വെള്ളവും ചിക്കൻ്റെ നീരൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് പുറത്തേക്ക്. ചിക്കൻ്റെയും തക്കാളീൻ്റെ എല്ലാം കൂടി ഒരു സെമി ഗ്രേവി ടൈപ്പ് സാധനമാണ്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രേവി വേണേൽ ടൈറ്റ് ആക്കേണ്ടവർക്ക് ഇച്ചിരി ടൈറ്റാക്കി ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു ടൈപ്പ് ഗ്രേവിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇത് മതിയാവും. ഓക്കെ, നമ്മളിനി ഇതിൻ്റെ അകത്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഓക്കെ, കുറച്ച് നല്ല നമ്മളെ നാടൻ ഡിഷുകൾക്ക് എല്ലാത്തിനും ചേരുക നല്ല വെളിച്ചെണ്ണ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മേലെ ചേർക്കാം. നമ്മളെ കാന്താരി ചിക്കൻ അപ്പോൾ ഏകദേശം റെഡി ആയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ കാന്താരി ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ചെറുങ്ങനെ ഗാർണിഷ് ചെയ്യുക. വലിയ ഓവറായിട്ടൊന്നും ചെയ്യുന്നില്ല, ചെറുതായിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ കാന്താരി ചിക്കൻ ഏകദേശം അത്യാവശ്യം വൃത്തിയിൽ ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കാന്താരി ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് നമുക്ക് ഏകദേശം ഒരു നല്ല ലുക്കൊക്കെ കിട്ടുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സെറ്റാണ്. കാന്താരിൻ്റെ ആ എരിവാണ് മുന്നേ തന്നെ നിൽക്കുന്നത്. ജീരകത്തിൻ്റെയും എല്ലാം ഉണ്ട്. നല്ല എരിവുണ്ട് കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ള ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക. അധികം എരിവും കൂടെ കയറ്റിയിടണ്ട. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ഡിഷ് ഏതായാലും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു ഡിഷായിട്ട് ഞങ്ങൾ TRMD വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. ബൈ, ടേക്ക് കെയർ.